ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ് നിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലിട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്കൊരു 100 ഗ്രാം ചെറുപയർ വെള്ളത്തിൽ ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് അത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 1 കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മൈദപ്പൊടിക്ക് വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ, ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് 1/4 കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലേക്ക് നമുക്കിത് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നുള്ളിൽ ബേക്കിംഗ് സോഡയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കളറായാലും കുഴപ്പമൊന്നുമില്ല, ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുന്നതാണല്ലോ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് 1/4 കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് ഇതുമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരണം. ആ ഒരു സമയം വരെ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങയും ശർക്കരയിലും കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഇതുപോലെ എടുത്തിട്ട് ഒരു ബോൾസ് ആക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ചെറുപയറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിങ്ങനെ ഇപ്പോൾ റോൾ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് ആ സൈഡിലുള്ള ഭാഗത്തൊക്കെ ഒന്ന് പുറലായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തുണ്ടല്ലോ സൈഡ് ഭാഗത്ത് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള മൈദപ്പൊടിൻ്റെ മിക്സിനെ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ 2 ഭാഗത്ത് സൈഡ് ഭാഗത്തും നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഈ രീതിക്ക് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലൊന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ആദ്യം നമ്മൾ ഇടുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം കൂടുതൽ സമയം എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും, പക്ഷേ ഉള്ളിൽ വേവയില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ 2 സൈഡൊന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ നമ്മളിത് ഒട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിട്ട് വരും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ 2 സൈഡൊന്ന് തിരിച്ചു മറിച്ച് 2-3 പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിക്കോളും. ഇപ്പോൾ ഇത് 2 ഭാഗം നന്നായിട്ട് കളറൊക്കെ മാറി നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർ ദിവസവും ഇത് തന്നെ വേണമെന്ന് പറയും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. ബൈ, താങ്ക് യു.